कृष्ण माताजी प्रणाम। हरे कृष्णा प्रणाम। माताजी प्रणाम। प्रणाम माताजी। हरे कृष्णा प्रणाम। हरे कृष्णा प्रणाम। हरे कृष्ण। हरे कृष्णा हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. നമ്മുടെ 4ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. ഇതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മൾ ഇന്നലെ പഠിച്ചതൊന്ന് ഓർത്തിട്ട് നമുക്ക് 4ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം അല്ലെ. ഇന്നലെ എന്തൊക്കെയാ നമ്മൾ കണ്ടത്? ഇന്നലെ എന്തൊക്കെയാ പഠിച്ചത്? കർമ്മയോഗം. കർമ്മയോഗം. കർമ്മയോഗത്തിൽ എന്തൊക്കെ പഠിച്ചു? കർമ്മം ഭഗവാനുമായിട്ട്. കർമ്മയോഗം. കർമ്മം പഠിച്ചു. സകാമകർമ്മം പറഞ്ഞു, നിഷ്കാമകർമ്മം പറഞ്ഞു അല്ലെ. അപ്പൊ ബുദ്ധിയുള്ളവർ ഏത് കർമ്മം തെരഞ്ഞെടുക്കും? കർമ്മയോഗം. നിഷ്കാമകർമ്മം. ഏത്? നിഷ്കാമകർമ്മം. ബുദ്ധിയുള്ളവര് നിഷ്കാമകർമ്മം തെരഞ്ഞെടുക്കൂല മാതാജി. ബുദ്ധിയുള്ളവർ ഏതെടുക്കുക? എന്താണ്? നിഷ്കാമകർമ്മം ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നത്. അപ്പൊ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? നമുക്ക് കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരില്ല. നല്ല ഫലയിലും ചീത്ത ഫലയിലും അനുഭവിക്കേണ്ടി വരില്ല. ഓക്കെ. അടുത്തത് പിന്നെ വേറെ ഏതാണ്? സകാമകർമ്മം എന്ന് പറഞ്ഞപ്പോ നമ്മൾ എന്ത് പറഞ്ഞു? ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നത്. കർമ്മയോഗം എന്താണ്? ബുദ്ധി ഭഗവാനുമായിട്ട് ഭഗവാന് വേണ്ടി, ഭഗവാനെ കണക്ട് ചെയ്ത് ചെയ്യുന്നത്. ഭഗവാന് വേണ്ടി ചെയ്ത് നമുക്ക് നേരെ എവിടേക്ക് പോകാൻ പറ്റും? ഭഗവാനിലേക്ക് അടുത്തേക്ക് പോകാൻ പറ്റും അല്ലെ. അപ്പൊ ബുദ്ധിയുള്ളവർ ഏതാണ് തെരഞ്ഞെടുക്കുക? കർമ്മയോഗം. കർമ്മയോഗമാണ് തെരഞ്ഞെടുക്കുക. അതുകൊണ്ട് അതിന് വേറൊരു പേരും കൂടി പറയും, ബുദ്ധിയോഗം എന്നും കൂടി പറയും. ബുദ്ധിയോഗം എന്ന് പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ബുദ്ധിയുള്ളവരാണ് നമ്മളൊക്കെ. നമ്മൾ ഏത് തെരഞ്ഞെടുക്കണം? കർമ്മയോഗം. അതിന് നമ്മൾ പറയും കൃഷ്ണാവബോധ പ്രവർത്തനം. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാം. ഇതാണ് കർമ്മയോഗം എന്ന് പറഞ്ഞ. ബുദ്ധിയോഗം എന്ന് പറയാം, കർമ്മയോഗം എന്ന് പറയാം, കൃഷ്ണാവബോധം. കൃഷ്ണ അവബോധത്തോടെ പ്രവർത്തികൾ ചെയ്യാം. നമ്മൾ എല്ലാ പ്രവർത്തികളും ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടെ ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഏതാ തെരഞ്ഞെടുക്കുക? ബുദ്ധിയുള്ളവരൊക്കെ തെരഞ്ഞെടുക്കണം. നമ്മള് കർമ്മയോഗം തെരഞ്ഞെടുത്താൽ നമുക്ക് ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരില്ല. നമുക്ക് നേരെ എവിടേക്ക് പോകാനും സാധിക്കും. ഡയറക്റ്റ് എൻട്രി ആണ് ഭഗവാന്റെ അടുത്തേക്ക്. പിന്നെ വേറെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നും ഇല്ല, ഇന്റർവ്യൂ ഇല്ല. പിന്നെ നേരെ അങ്ങോട്ട് പോകാം നമുക്ക്. അപ്പൊ നമ്മളൊക്കെ ഏത് തെരഞ്ഞെടുക്കാൻ നോക്കണം? കർമ്മയോഗം ചെയ്യും. ഹരേ കൃഷ്ണ. പിന്നെന്താ പറഞ്ഞത് നമ്മള്? നാലാശ്രമങ്ങൾ പറഞ്ഞല്ലേ? ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, നമ്മളിപ്പോ ഏത് സ്റ്റേജിൽ എത്തിയിട്ടുണ്ടാവും എല്ലാവരും? പലരും പല രീതിയിലല്ലേ. എന്നിട്ട് നമ്മൾ ഉപേക്ഷിച്ചൊക്കെ തുടങ്ങിയോ? ഇപ്പോഴും നമ്മളെ കയ്യിൽ അല്ലേ? ഗൃഹസ്ഥത്തിലാണ് അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വാനപ്രസ്ഥത്തിലേക്ക് കടക്കുമ്പോ നമ്മൾ താക്കോൽ ഏൽപ്പിക്കണം. അങ്ങനെയാണ് പറയുന്നത്. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു വരുമ്പോ നമുക്ക് മനസ്സിലാവണത് അങ്ങനെയല്ല. ഓരോ സ്റ്റേജസിൽ നമ്മൾ ഓരോന്ന് ചെയ്ത് ഓരോന്നോരോന്ന് പതുക്കെ വിട്ട് നമ്മൾ പോകണം. അങ്ങനെ. അപ്പൊ അത് നമ്മൾ പറഞ്ഞു. ഇനി പിന്നെന്താ നമ്മൾ പറഞ്ഞത്? യജ്ഞം വിഷ്ണുവിനായിട്ടുള്ള
കർമ്മ എങ്ങനെ അനുഷ്ഠിക്കണം? അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞിരുന്നു. അതെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടതെന്നും ഭഗവാൻ പറഞ്ഞു. പിന്നെന്താ പറഞ്ഞേ? യജ്ഞം എന്ന് പറയുന്നത് ത്യാഗഭാവത്തോടെ ചെയ്യണം. യുഗങ്ങളെ കുറിച്ച് പറഞ്ഞു. യുഗങ്ങളെ കുറിച്ച് പറഞ്ഞു. സത്യുഗം, ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. കലിയുഗം. നമ്മളിപ്പോ ഏത് യുഗത്തിലാണ്? കലിയുഗത്തിലാണെന്ന് പറഞ്ഞു. കലിയുഗത്തിൽ ചെയ്യേണ്ടത് ഏതാണ്? ഹരിനാമ സങ്കീർത്തനം നമ്മൾ കണ്ടു. പിന്നെ വേറെ എന്ത് മനസ്സിലാക്കി നമ്മൾ ഇന്നലെ? പിന്നെ കർമ്മത്തിനെ കുറിച്ച് പറഞ്ഞു. എന്താ പറഞ്ഞത്? മനുഷ്യന്മാർക്ക് തീയും പുക പോലെയാണെന്ന്. കാമത്തെ ആവരണം ചെയ്തിരിക്കുന്നത് 3 തരത്തിൽ നമ്മൾ കണ്ടു അല്ലെ? 3 തരത്തിൽ നമ്മള് മനുഷ്യരെയും പക്ഷിമൃഗാദികളെയും പിന്നെ വൃക്ഷലതാദികളിലൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. പിന്നെ വേറെ എന്ത് കണ്ടു നമ്മള്? 3 ഗുണങ്ങളെ പറ്റി പറഞ്ഞു. സത്വഗുണ, രജോ ഗുണം, തമോ ഗുണം. ലാസ്റ്റ് ക്ലാസിന്റെ ലാസ്റ്റ് അവസാനിപ്പിച്ച് നമ്മൾ കേട്ടില്ലേ? കാരണം എന്താണ്? രജോ ഗുണത്തിലുള്ളവരാണ് നമുക്ക് എന്താ? രജോ ഗുണത്തിലുള്ളവർക്ക് എന്താണ്? ആഗ്രഹം. നമ്മളിപ്പോ തന്നെ പറഞ്ഞു ആ ദ്വാപരയുഗത്തില് ആ സ്വർണ്ണങ്ങളടക്കം വേസ്റ്റിലിട്ടിട്ട് ഇടക്ക് ഒരാളും കൊണ്ടുപോയിട്ടില്ല എന്നല്ലേ? അവിടെ നിന്ന് എന്താണത്? അവരിപ്പോ ഏത് ഗുണത്തിലല്ല? രജോ ഗുണത്തിലല്ല. രജോ ഗുണത്തിലുള്ളവർക്കാണ് എന്തുണ്ടാകുന്നത്? ആഗ്രഹങ്ങൾ കൂടുന്നത്. നമുക്ക് ഇത്തരത്തിലുള്ള കുറെ ആഗ്രഹം. നമ്മളെല്ലാവരും ഏത് ഗുണത്തിലാണ്? രജോ ഗുണം. ഉറപ്പിച്ചു എല്ലാവരും അല്ലേ? നമുക്ക് എല്ലാ ഗുണം വരും. നമുക്ക് 3 ഗുണം. പക്ഷെ കൂടുതൽ നമ്മൾ നിൽക്കുന്നത് രജോ ഗുണത്തിലായിരിക്കും. പക്ഷെ നമ്മൾ കുറച്ച് ഇപ്പൊ രാവിലെ എല്ലാവരും സാത്വിക ഗുണത്തിലായിരിക്കും. ഭയങ്കര ശാന്തരായിരിക്കും നമ്മള് അല്ലെ? കുറച്ച് കഴിയുമ്പോ നമുക്ക് മാറി രജോ ഗുണത്തിലേക്ക് നമ്മൾ വരും. വൈകിട്ട് വരെ രജോ ഗുണം. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ എന്ത് ഗുണത്തിലേക്ക് മാറും? രാവിലത്തെ സ്വഭാവേ ആയിരിക്കില്ല വൈകുന്നേരം. തമോ ഗുണത്തിലെത്തിയിട്ടുണ്ടാവും നമ്മള് മാറാനായിട്ട് പതുക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഒരെണ്ണത്തിലേക്ക് തന്നെ എത്താനായിട്ട് നമ്മൾ നോക്കണം. പതുക്കെ തമോ ഗുണം എന്താണ്? തമോ ഗുണം എന്ന് വെച്ചാൽ പഠിക്കും മാതാജി. ഒരു അധ്യായം തന്നെ ഉണ്ട് അതിനെ കുറിച്ച്. നമുക്ക് ഈ 3 ഗുണങ്ങളെ കുറിച്ച്. അത് അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തമോ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഓപ്പോസിറ്റ്. അതായത് ഭഗവാനായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഭഗവാനായിട്ട് വേണ്ടേ വേണ്ട അങ്ങനെയുള്ളവരാണ് തമോ ഗുണം. ആസുരിക സ്വഭാവം കാണിക്കുക അതൊക്കെ ഉണ്ടാവില്ല. നമ്മള് എല്ലാത്തിനും ശാസ്ത്രങ്ങൾക്ക് ഓപ്പോസിറ്റ് ചെയ്യാം. അങ്ങനെയുള്ളവരാണ് തമോ ഗുണത്തിലുള്ളവര്. നമ്മൾ എന്തായാലും അതിലില്ല. കാരണം അല്ലെങ്കിൽ നമ്മൾ രാവിലെ ക്ലാസ്സിൽ വന്നിരിക്കില്ല മാതാജി. തമോ ഗുണത്തിൽ നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഫുള്ള് തമോ ഗുണമുള്ളവരാണ് അങ്ങനത്തെ കാറ്റഗറിയിൽ വരുന്നത് കേട്ടോ. നമ്മൾ അതിൽ വരാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ അല്ലെങ്കിൽ രാവിലെ ആരും ഈ സമയത്ത് എഴുന്നേറ്റ് ഈ ക്ലാസ്സിൽ വന്നിരിക്കില്ല. ഹരേ കൃഷ്ണ. ഇനി പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ശരീരങ്ങള്, ഇന്ദ്രിയങ്ങള്, കാമത്തിന്റെ ഇരിപ്പിടങ്ങള് പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞെന്നുള്ള ക്വസ്റ്റ്യൻ എടുത്ത് വെച്ചിട്ടാണ് ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. ഇന്ദ്രിയങ്ങൾ, ജഗത്തിലിരിക്കുന്ന ആത്മാവ്, മനസ്സ്. അതായത് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെന്നുള്ളത് നമുക്ക് 2ാമത്തെ അധ്യായത്തിലും 3ാമത്തെ അധ്യായത്തിലും ഒക്കെ ഭഗവാൻ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാവുന്നത്? നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അതുവഴി നമുക്ക് എന്ത് സാധിക്കും? നമ്മൾക്ക് നിയന്ത്രണം കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. ഇന്ദ്രിയ നിയന്ത്രണമാണ് സ്ഥിതപ്രജ്ഞനാകാനായിട്ടാണ് 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. അതിനൊരു വേർഡ് പറഞ്ഞു നമ്മൾ സ്ഥിതപ്രജ്ഞനാകണം എന്നുള്ളത്. അതാണ് നമ്മള് 2, 3 അധ്യായത്തിൽ വന്ന് നിൽക്കണം. മനസ്സിലായത്? ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായോ? അധ്യായം മനസ്സിലായി എല്ലാവർക്കും? ക്വസ്റ്റ്യൻസ് എല്ലാവരും ചെയ്ത് അയച്ചു കൊടുത്തു. ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ? 2 ആവർത്തിച്ചു വന്നു. എനിക്ക് മന്നോട് പറഞ്ഞു. ആരോ എനിക്ക് മെസ്സേജ് ഇട്ടു. 3 ക്വസ്റ്റ്യൻ ആവർത്തനമായിരുന്നു. അത് നിങ്ങൾക്ക് ഇട്ടു തന്നു. അതിനുശേഷം ജീവൻ അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. സാരില്ല, കുഴപ്പമില്ല. കാരണം ഇന്നലെ ക്വസ്റ്റ്യൻ ഇട്ടതിന് ശേഷം പിന്നെ എനിക്കൊരു മെസ്സേജ് വന്നപ്പോഴാണ് ഞാനും പിന്നെ ശ്രദ്ധിച്ചത്. ഞാൻ ക്ലാസ് കഴിഞ്ഞപ്പോ തന്നെ വേഗം ചെയ്തപ്പോ നോക്കിയിട്ടുണ്ടായിരുന്നില്ല അത്. അപ്പൊ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? ബുദ്ധിമുട്ട് കൂടുന്നുണ്ടോ? ഇല്ല. ഓക്കെയാണ്. ശരി. അപ്പൊ ആരോ പറഞ്ഞു എന്ത്? ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു മാതാജി. ഒരു ക്വസ്റ്റ്യന്റെ ആൻസറില് മനുഷ്യന്റെ ഉള്ളിലെ ജീവാത്മാവിനെ കാമം ആവരണം ചെയ്തിരിക്കുന്നത് ഏതുപോലെയാണ്?
ഉം. തീനെ എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. ഉം. ഗർഭാശയല്ലേ? ഗർഭാശയം ഭ്രൂണത്തെ പോലെയാണെന്ന് ആൻസർ. മനുഷ്യരുടെ അല്ലേ ചോദിച്ചത്? മനുഷ്യരുടെ മനുഷ്യരുടെ ഗർഭാശയം ഭ്രൂണാണോ? അത് തീ പുകയുന്ന പോലെ അല്ലല്ല, തീ പുകയുന്ന പോലെ. തീ പുക ഇന്നലെ പഠിച്ചതല്ലെന്ന് പ്രഭു ചോദിക്കുന്നു. ആ ചോദ്യത്തിന്റെ അതന്നെ. പറഞ്ഞൂടെ എന്ന്. അതെന്തത്ര സംശയം വന്ന കാരണം? അത് പുക മാതാജി ഞാൻ എഴുതിയത്. ആൻസർ സി ആയിരുന്നു എന്ന് പറഞ്ഞു. ഗർഭാശയം ഭ്രൂണത്തെ, ഗർഭാശയം വൃക്ഷങ്ങളുള്ള സ്ഥായി അല്ലേ അത്? മാതാജി എ ആണ് അതിന്റെ ആൻസർ. എ അല്ലേ? അതെ മാതാജി ഞാനും അതാണ് എഴുതിയത് കേട്ടോ. ഗർഭാശയം ഭ്രൂണം പോലെ. പറഞ്ഞു. നിങ്ങൾ ഇന്നലെ ക്ലാസ്സിൽ കേട്ടവരല്ലേ? നിങ്ങൾക്ക് അറിഞ്ഞൂടെ അതിന്റെ ആൻസർ ഏതാണെന്നുള്ളത്? മാതാജി എ ആണെന്ന് ഉറപ്പുണ്ടായിരുന്നു. തെറ്റാണോന്ന് പറഞ്ഞിട്ടേക്കണേ. എനിക്ക് റിസൾട്ട് വന്നില്ല മാതാജി. രാവിലത്തെ ക്ലാസ്സിലാണോ മാതാജി? രാവിലത്തിലാണോ അറ്റൻഡ് ചെയ്തത്? ഞാൻ ഇന്നലെ 3 മണിക്ക് അറ്റൻഡ് ചെയ്ത്. 3 മണിക്ക് അറ്റൻഡ് ചെയ്തത്? അല്ല, ഞാൻ ചോദിച്ചത് അതല്ല. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ തരുന്നത് ഇരിക്കുന്ന ബാച്ച് രാവിലത്തെ ബാച്ചിലല്ലേ? ഗ്രൂപ്പ് ഇന്നലെ രാത്രിയിലാണ് ക്വസ്റ്റ്യൻ തന്നത്. രാത്രിയിൽ ക്വസ്റ്റ്യൻ തന്നത്. അതെ, ഞാനൊന്ന് പറയാം. അടുത്ത് നമ്മളെ ആൻസർ നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ ആൻസർ ചെയ്തത് കറക്റ്റ് ആണെന്നുള്ള മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആവർത്തനം ക്വസ്റ്റ്യൻ തന്നത് ആരാ മാതാജി? ശരി, ഞാനത് ചോദിച്ചിട്ട് പറയാം. പക്ഷെ നിങ്ങൾ ആൻസർ നമ്മൾ പറഞ്ഞതാ കറക്റ്റ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആൻസർ ഏതാ വരുന്നത്? നമ്മൾ ഇന്നലെ ക്ലാസ്സിൽ പഠിച്ചതാണല്ലോ അത്. പുക ചിലപ്പോ ആൻസർക്ക് കൊടുക്കുമ്പോ ABCD എന്ന് പറഞ്ഞിട്ടായിരിക്കും ആൻസർക്ക് കൊടുക്കണം. അപ്പൊ അവർക്ക് ചിലപ്പോ നോക്കിയപ്പോ കൺഫ്യൂഷൻ ആയതായിരിക്കും ചിലപ്പോ. പക്ഷെ അങ്ങനെ ആയിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. ഇന്നലത്തെ ക്വസ്റ്റ്യൻ ഒരു കൺഫ്യൂഷൻ തന്നെയായിരുന്നു. കാരണം ആവർത്തനം അത് 3 ആൻസർ കറക്റ്റ് ആയിരുന്നില്ലേ മാതാജി? അതെ അതെ, 3 ആൻസർ വരാമല്ലോ. 3 ക്വസ്റ്റ്യൻ ആവർത്തനമായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ അതിനുശേഷം മാറ്റിയിട്ടുണ്ടായിരുന്നു ക്വസ്റ്റ്യൻ. എനിക്ക് തോന്നുന്നു അതിന് മുന്നേ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ടാവും. ഞാൻ ക്വസ്റ്റ്യൻ ജസ്റ്റ് ആൻസറും ഇട്ട് കൊടുത്തായിരുന്നു. അപ്പൊ അതുകൊണ്ട് വന്നൊരു കൺഫ്യൂഷൻ ആവാനാണ് സാധ്യത കേട്ടോ. കാരണം ആൻസർക്ക് കൊടുക്കുമ്പോ ഞാൻ ഒന്നാമത്തെ B എന്ന് പറഞ്ഞിട്ടാ കൊടുക്കണം. അപ്പൊ അവർക്ക് അതുകൊണ്ട് വന്നൊരു കൺഫ്യൂഷൻ ആവും. പക്ഷെ ആൻസർ നമ്മൾ ഈ പറഞ്ഞത് തന്നെയാണ് ആൻസർ. നമുക്കതിന് സംശയം വേണ്ട. ഓക്കെ, തീ ആവരണം ചെയ്യുന്ന പോലെയാണോ? അങ്ങനെയാണോ? ഞാൻ ഗർഭാശയം ഭ്രൂണം എഴുതി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇന്നലെ നിങ്ങൾ പഠിച്ചതല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞാലും നിങ്ങൾ എന്നോട് തിരുത്തി പറയും മാതാജി അതല്ല ഉത്തരം എന്നുള്ളത്. കാരണം നമ്മൾ ഇന്നലെ പഠിച്ചത് അത് അല്ലേ? നമുക്ക് ഇന്നലെ ക്ലിയർ ആയതല്ല അത്? ക്ലിയർ ആയി. അപ്പൊ നമുക്ക് സംശയം വേണ്ട. അതിന്റെ ഉത്തരം ഏത് തന്നെയാണ്? മനുഷ്യരുടെ ജീവാത്മാക്കളുടെ പുക തീന എന്ന പോലെ എന്നുള്ളത് തന്നെയാണ് ആൻസർ കേട്ടോ. അതിനൊരു സംശയവും ഇല്ല. അപ്പൊ ഉത്തരം പ്രോബ്ലം വെച്ചാൽ ABCD എഴുതിയതിന്റെ പ്രശ്നം. നമ്മൾ ആൻസർ കറക്റ്റ് ആയിട്ട് എഴുതുന്നില്ല. നമ്മൾ എഴുതുന്നത് ആൻസർ അത് എഴുതുമ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നതാണ് കേട്ടോ. ആ ക്വസ്റ്റ്യനിൽ രണ്ടാമത് മാറ്റിയപ്പോ ചിലപ്പോൾ അതൊരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവാം. ഇന്നൊട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കും. ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ ഇന്നലെ ക്ലാസ് കഴിഞ്ഞിട്ട് ലേറ്റ് ആയപ്പോ വേഗം ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ട് എന്റെ ഒരു ചെറിയൊരു വന്നതാ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് 4ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 4 അധ്യായജ്ഞാനം. അപ്പൊ നമ്മൾ ഇന്നലെ ഭഗവാൻ പറഞ്ഞു നമ്മളടുത്ത് കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ കർമ്മം ചെയ്ത് നമുക്ക് എന്ത് വേണം? പരിശുദ്ധരാകണം. നമ്മുടെ ഉള്ളില് ഫുള്ള് ഇപ്പൊ എങ്ങനെയാണ്? നമ്മുടെ ഉള്ളിൽ ഫുള്ള് മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുക. കാമ, ക്രോധ, മോഹ, ലോഭ, വാത്സല്യം ഇതൊക്കെ നിറഞ്ഞിരിക്കുക. മാത്സര്യങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഉള്ളില് നമുക്ക്. അപ്പൊ അതൊക്കെ മാറ്റി കളഞ്ഞാലാണ് നമ്മൾ എന്താവാ? നമ്മൾ പരിശുദ്ധരായിട്ട് മാറുക. പരിശുദ്ധരായാലാണ് അവിടെ ആര് വന്നിരിക്കുന്നത്? ഭഗവാൻ വന്നിരിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. എത്രത്തോളം നമ്മൾ പരിശുദ്ധി ഉണ്ടാകോ അത്രത്തോളം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് നമ്മൾ ഇന്നത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാല് അതീന്ദ്രിയമായതാണ് അതീന്ദ്രിയം. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള അറിവ്, അതാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞത് അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ളത് ആരെ കുറിച്ചുള്ള അറിവായിരിക്കും? ആരെ കുറിച്ചാണ്? ഭഗവാൻ.
ഭഗവാനെ കുറിച്ചുള്ള അറിവ്. അതാണ് അതീന്ദ്രിയ ജ്ഞാനം. നമ്മള് 4-ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മള് കർമ്മം ചെയ്യണം. കർമ്മം ചെയ്ത് ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്ത് നമ്മൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനായിട്ടും സാധിക്കും. അങ്ങനെ അത് ഇതിലൂടെ സാധിക്കുക, ഭഗവത്ഗീത, ഭാഗവത ശ്രവണം, ഇതിലൂടെയൊക്കെ നമുക്ക് സാധിക്കും. നാമജപം, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ ലീലകൾ കേൾക്കുക, ഭാഗവത ശ്രവണം, ഇതിലൂടെയൊക്കെ നമുക്ക് നമ്മളെ ഉള്ളിലത്തെ ഈ മാലിന്യങ്ങൾ മാറ്റിക്കളയണം. നമുക്ക് മാലിന്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാമ, ക്രോധ, ലോഭം, മതം, മോഹം, മാത്സര്യം, ഇതൊക്കെ നമ്മുടെ ഉള്ളത് എല്ലാവരിലും. ഇതൊക്കെ നമുക്ക് ഇല്ലാതാക്കി കഴിയുമ്പോഴാണ് നമ്മൾ എങ്ങനെയാവണത്? ഫുള്ള് പരിശുദ്ധരായിട്ട് മാറുന്നത്. ഇങ്ങനെ ഗ്ലാസ് തിളങ്ങൂല്ലേ, അതേപോലെ നമ്മളാവുമ്പോ അവിടെ ആര് വന്നിരിക്കും? ഭഗവാൻ വന്നിരിക്കും. വൃത്തിയുള്ള സ്ഥലത്തല്ലേ ഭഗവാൻ ഇരിക്കുള്ളൂ. അഴുക്കുള്ള നമ്മൾ ആരും ചെന്നിരിക്കും, അഴുക്കുള്ള സ്ഥലത്തില്ലല്ലോ. അതേപോലെയാണ് ഭഗവാനും. അപ്പൊ വൃത്തിയുള്ള സ്ഥലത്ത് ഭഗവാനും ഇരിക്കുക. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യുക? ഭാഗവതം ശ്രവിക്കുക, ഭഗവത്ഗീത പഠിക്കുക, നാമം ജപിക്കുക. ഇതിലൂടെയൊക്കെ നമുക്കത് സാധിക്കുക. അപ്പൊ അങ്ങനെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് പോകാം. അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് നേടാൻ സാധിക്കുന്നത് നമ്മൾ എത്രത്തോളം പരിശുദ്ധി നേടുന്നോ അത്രത്തോളം നമുക്ക് ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാനായിട്ട് സാധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. ഇതാണ് 4-ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനൂരിഷാകവേ പ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പൊ ഭഗവാൻ പറയാണ്, സനാതനമായ യോഗത്തെ ഈ യോഗം പണ്ട് ഞാനിത് ആർക്ക് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു? സൂര്യദേവനായ വിവസ്വാന് ഞാനിത് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിവസ്വാൻ അത് ആർക്ക് ഉപദേശിച്ചു? മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, ഇത് ഞാൻ നിനക്ക് ഈ ഉപദേശിച്ചു തരുന്ന ഈ ശാസ്ത്രം, ഇത് ഞാൻ ഇപ്പോഴല്ല ചെയ്തത്. ഇതിനു മുന്നേ ഞാൻ ഇത് ആർക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു? സൂര്യദേവനായിട്ടുള്ള വിവസ്വാന്. അന്നത്തെ സൂര്യദേവനായ വിവസ്വാന് ഞാനിത് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് ആർക്ക് ഉപദേശിച്ചു? വിവസ്വാൻ അത് ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് വിവസ്വാൻ എന്ന് പറയുന്നത് ആരാണ്? സൂര്യദേവനായ വിവസ്വാൻ എന്നാണ് പറയുന്നത്. അവിടെ എടുത്തു പറയണത് സൂര്യദേവനായ വിവസ്വാൻ എന്ന് എടുത്തു പറയാൻ കാരണം അന്നത്തെ സൂര്യദേവന്റെ പേരാണ് എന്ത്? വിവസ്വാൻ എന്ന് പറയുന്നത്. അന്നത്തെ സൂര്യദേവന്റെ പേരാണ് വിവസ്വാൻ. അപ്പൊ സൂര്യദേവൻ എന്ന് പറയുന്നത് എന്താണത്? ഒരു സ്ഥാനമാണ്. ഇപ്പൊ നമ്മള് പ്രധാനമന്ത്രി എന്ന് പറയില്ലേ, നരേന്ദ്രമോദി ഇന്നത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്? ഈ ഒരു കാലഘട്ടത്തിലെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. പ്രധാനമന്ത്രി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ഥാനമാണ്. അപ്പൊ പ്രധാനമന്ത്രി നാളെ വേറെ ആരെങ്കിലും ആയിരിക്കാം, ഇന്നലെ വേറെ ആരോ ആയിരുന്നു. അതേപോലെ തന്നെയാണ് സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ സൂര്യദേവനാണ് ആര്? വിവസ്വാൻ. അതിനു മുന്നേ വേറെ ആരും ആണ്, നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ സൂര്യദേവനായ വിവസ്വാന് പണ്ട് ഞാനിത് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. ആ വിവസ്വാൻ അത് ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? മനുഷ്യവംശത്തിന്റെ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു അത് ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു എന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. അപ്പൊ പിന്നെ അതിന് എന്താ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് വീണ്ടും പിന്നെ അർജുനന് പറഞ്ഞു കൊടുക്കേണ്ടി വന്നത്? ഇവിടെ പറയുന്നത് ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേനേഹ മഹതാ യോഗോ നഷ്ട പരം തപ. അങ്ങനെ ഈ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും അത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അങ്ങനെ ആ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ ശാസ്ത്രം ഇതിനെന്ത് സംഭവിച്ചു? അതിനുശേഷം ആ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാലക്രമേണ അതിനെന്ത് സംഭവിച്ചു? ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞുപോയി. ആ പാരമ്പര്യമായ ശൃംഖലയ്ക്ക് മുറിവ് സംഭവിച്ചു, അത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. അപ്പൊ ഈ അങ്ങനെ പറഞ്ഞു കൊടുത്ത ഒരു ശാസ്ത്രം, ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ ശാസ്ത്രം രാജർഷികള്, അന്നത്തെ രാജർഷികൾ എന്ന് വെച്ചാൽ അവര് രാജാക്കന്മാരുമാണ്,
ഋഷികളുമാണ്, രാജാക്കന്മാരാണ്. ഋഷിതുല്യരായ ജീവിതം നയിക്കുന്ന ആ രാജർഷികൾക്ക് ശരിയായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അവരെങ്ങനെയുള്ളവരാണ്? അവരാണ് ഈ ജനക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവര്, രാജാക്കന്മാരാണ്, ഒപ്പം തന്നെ ഋഷിമാരുമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. പക്ഷെ കാലക്രമേണ അതിനെന്ത് സംഭവിച്ചു? അതിന് മുറിവ് സംഭവിച്ചു, മുറിഞ്ഞു പോയി. ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, നഷ്ടപ്പെട്ടു പോയി അത്. അപ്പൊ അത് നഷ്ടപ്പെട്ടു പോകുമ്പോ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ശാസ്ത്രങ്ങൾ മനസ്സിലാക്കാതെ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. കാരണം ജനക്ഷേമത്തിന് പ്രവർത്തിക്കാനായിട്ട് ഇപ്പൊ രാജാക്കന്മാർക്കൊക്കെ എന്താ ആവശ്യമാണ്? ഈ ശാസ്ത്രം ആവശ്യമാണ്. അതില്ലാതെ വരുമ്പോ അവര് തന്നിഷ്ടത്തിന് പ്രവർത്തിക്കേണ്ടി വരും. അവർക്കിങ്ങനെ എന്താ പറയാ, നമുക്കൊരു മാർഗനിർദ്ദേശം നൽകാനായിട്ടൊരു ശാസ്ത്രം ഇല്ലാതാകുമ്പോ അതിന്റെ പ്രോബ്ലംസ് ഉണ്ടാകും. അപ്പൊ അങ്ങനെ അത് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ നഷ്ടപ്പെട്ടു പോയപ്പോ അപ്പൊ ഇവിടെ പരമ്പരയെ കുറിച്ച് പറയാണ്. നമ്മുടെ ഗുരു ശിഷ്യ പരമ്പര അല്ലെ, ശിഷ്യ പരമ്പരയിലൂടെയാണ് പകർന്നു കിട്ടിയ ശാസ്ത്രം എന്ന് പറഞ്ഞത്. ആ ശിഷ്യ പരമ്പര എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭഗവാൻ കൃഷ്ണൻ അത് ആർക്കാണ് ആദ്യം ഭഗവാൻ ജ്ഞാനം പകർന്നു കൊടുക്കുന്നത്? ബ്രഹ്മാവിനാണ്. ഈ വേദങ്ങൾ മുഴുവൻ ആരിൽ നിന്നാണ് വന്നത്? ഭഗവാനിൽ നിന്ന്. ഭഗവാൻ അത് ബ്രഹ്മാവിന് പകർന്നു കൊടുത്തു. ബ്രഹ്മാവ് അത് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. പിന്നെ മധ്വാചാര്യര്, പത്മനാഭ തീർത്ഥർ, അങ്ങനെ കുറെ ആചാര്യന്മാരിലൂടെ കടന്നു വന്നിട്ടാണ് 22ാമത്തെ ആചാര്യനായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു. അതിനുശേഷം നമ്മൾ പറഞ്ഞ 32ാമത്തെ ആചാര്യനായിട്ട് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. ഇങ്ങനെ ആചാര്യന്മാരിലൂടെയാണ് നമുക്ക് ഈ ശാസ്ത്രം പകർന്നു വരുന്നത്. അപ്പോ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പരമ്പരയിലൂടെ നമ്മൾ നേടുന്നത്. എന്തുകൊണ്ടാണ്? ഭഗവാൻ പറഞ്ഞത് അതേപോലെ ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് അതങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടാണ് നമുക്ക് ഇതിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെയാണ് എന്ത് വരുന്നത്? ഈ ഒരു പരമ്പര പോകുന്നത്. അങ്ങനെ ഈ ഗുരു പരമ്പരയിലൂടെ കിട്ടിയ ശാസ്ത്രത്തിന് എന്ത് സംഭവിച്ചത്? നഷ്ടപ്പെട്ടു പോയി. അപ്പൊ നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് വീണ്ടും എന്ത് വേണ്ടി വന്നത്? അർജുനനെ ഭഗവാൻ തെരഞ്ഞെടുത്തത്. ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനായിട്ട് അർജുനനെ ഭഗവാൻ തെരഞ്ഞെടുത്തത്. അത് എന്തുകൊണ്ടാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. സ ഏവായമ്മയാ തേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹ്യതതുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായത് കൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായി ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ നീ എന്റെ ഭക്തനും മിത്രവുമായത് കൊണ്ടാണ് നിനക്ക് ഞാൻ എന്ത് തരുന്നത്? ഇത് പറഞ്ഞു തരുന്നത്. അപ്പൊ നിനക്കിത് ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്. ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവ് നിനക്കുണ്ട്. അതുകൊണ്ട് നീ എന്റെ ഭക്തനാണ്, മിത്രവുമാണ്. അതുകൊണ്ടാണ് ഈ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന ഈ ശാസ്ത്രം നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത്? അപ്പൊ അർജുനൻ ഇത് കേട്ടപ്പോ അർജുനന് സംശയം. അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മാവിവസ്വതഃ കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അർജുനൻ ചോദിക്കുന്നത് ഇതാണ്. വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ എങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അദ്ദേഹത്തിന് അങ്ങ് ഉപദേശം നൽകി എന്നുള്ളത് ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ വിവസ്വാൻ എപ്പോഴുള്ളതല്ല, ഈ ദ്വാപരയുഗത്തിൽ ഇല്ല വിവസ്വാൻ. അപ്പൊ അർജുനൻ ചോദിക്കുന്നത് അങ്ങയേക്കാൾ വളരെ മുമ്പാണ് ആര് ജനിച്ചത്? വിവസ്വാൻ ഉണ്ടായിരുന്നത്. അപ്പൊ ആ വിവസ്വാന് എങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഉപദേശം നൽകിയത് എന്നാണ് അർജുനന്റെ സംശയം. ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത് അതാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തവ. ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും എന്നാണ് ഭഗവാനോട് പറയുന്നത്. കുറെ ജന്മങ്ങൾ, നമ്മളെ രണ്ടുപേരുടെയും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയി. പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് അതെല്ലാം ഓർക്കാൻ സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു ജീവാത്മാവ് എന്താ ചെയ്യണത്? ഒരു ശരീരം ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോ അടുത്ത ശരീരം സ്വീകരിക്കുന്നെന്ന് പറഞ്ഞു. ആ ശരീരം മാറുന്നതോടുകൂടി ഒരു ജീവാത്മാവിന്റെ എല്ലാ ഓർമ്മകളും ഇല്ലാതാകാണ് ചെയ്യുന്നത്.
കാരണം നമ്മളൊരു ശരീരത്തിൽ നിന്ന് ജീവാത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് പോകുമ്പോൾ ആ ശരീരം മാറുന്നതോടുകൂടി ആ ജീവാത്മാവിന്റെ ആ ശരീരത്തിലുണ്ടായ എല്ലാ ഓർമ്മകളും ഇല്ലാതായി നമുക്ക് എന്ത് വരാൻ സംഭവിക്കുന്നത്? അടുത്ത ശരീരം സ്വീകരിക്കും. ആ ആത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പോകും, വീണ്ടും അവിടെ നിന്ന് ചെയ്തു തുടങ്ങും. അപ്പൊ നമുക്ക് എന്തില്ല? ആ ശരീരം മാറുന്നത് കൊണ്ട് നമുക്ക് ഓർമ്മകൾ വരുന്നില്ല. പക്ഷെ ഭഗവാൻ എന്തില്ല? ഭഗവാൻ ഇതൊന്നും സംഭവിക്കുന്നില്ല. ഭഗവാൻ സച്ചിദാനന്ദനാണ്. ഭഗവാന്റെ ശരീരത്തിന് എന്തില്ല? ശരീരം മാറുന്നില്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ അതെല്ലാം ഓർമ്മിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ഈ പറഞ്ഞതൊന്നും ആർക്ക് ബാധകല്ല? ഭഗവാൻ ഇതൊന്നും ബാധകല്ല. ഭഗവാൻ സച്ചിദാനന്ദ രൂപനാണ്. ഭഗവാൻ സത്ത് ചിത് ആനന്ദ്. ഭഗവാന്റെ എന്താണ്? എപ്പോഴും നിലനിൽക്കുന്നതാണ്. ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ ഭഗവാന് യാതൊരു വ്യത്യാസമില്ല. നമ്മുടെയാണ് ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസമുള്ളത്. അതുകൊണ്ട് നമ്മുടെ ശരീരം മാറുമ്പോൾ നമ്മുടെ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടു പോകും. പക്ഷെ ഭഗവാന്റെ അതീന്ദ്രിയമായത് കൊണ്ട് തന്നെ ഭഗവാന് ഇതൊന്നും എല്ലാതും ഓർമ്മിക്കാനായിട്ട് സാധിക്കും. അതിന് സാധിക്കില്ല. അപ്പൊ അന്നും ആരുണ്ടായിരുന്നു? അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, എന്താണ് പറയണത്? എനിക്ക് എണ്ണമറ്റ ജന്മങ്ങൾ നിന്റെ കഴിഞ്ഞുപോയി, എന്നെയും കഴിഞ്ഞുപോയി. പക്ഷെ എനിക്കതെല്ലാം ഓർമ്മിക്കാൻ സാധിക്കും, നിനക്കതൊന്നും ഓർമ്മിക്കാൻ സാധിക്കില്ല. അപ്പൊ അന്ന് നീയുണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. പക്ഷെ നിനക്കത് അറിയുന്നില്ല. കാരണം എന്താണ്? ശരീരം മാറുന്നത് കൊണ്ട് നിന്റെ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ഭഗവാന്റെ എന്താണ്? ശരീരം മാറാത്തത് കൊണ്ട് ഭഗവാൻ അതെല്ലാം ഓർമ്മിക്കാനായിട്ട് സാധിക്കും, നിനക്കതിന് സാധിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയാണ്, രഹസ്യം പറഞ്ഞുതരാണ്. ഭഗവാൻ എന്താ പറയണത്? അജോപി സന്ന വ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സോമനിഷ്ഠായ സംഭവാമാത്മമായ. എനിക്ക് പിറവിയില്ല. ഭഗവാൻ പറയാണ്, എനിക്ക് പിറവിയില്ല. എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുന്നില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു. എങ്ങനെയാണ്? ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നമ്മുടെ പോലെ അല്ല ഭഗവാന്റെ ശരീരം. ഭഗവാൻ ഒരിക്കലും നാശം നേരിടുന്നില്ല. ഭഗവാന്റെ ശരീരത്തിന് ഒരിക്കലും നാശം നേരിടുന്നില്ല. എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഭഗവാൻ. ഓരോ യുഗം തോറും ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. പിന്നെ അടുത്തതിൽ എന്താ പറഞ്ഞു കൊടുക്കുന്ന ഭഗവാൻ? 7ാമത്തെ ശ്ലോകത്തില് എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന് ഭഗവാൻ പറയാണ്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പോ ഇനി ഭഗവാൻ എപ്പോഴാണ് അവതരിക്കുന്നത്? ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം നേരിടുമ്പോ, ധർമ്മം നടത്താതെ വരുമ്പോ, അധർമ്മം തഴച്ചു വളരുമ്പോ, അപ്പോഴൊക്കെ ഭഗവാൻ അവതരിക്കും എന്ന് ഭഗവാൻ പറയണം. അപ്പൊ എപ്പോഴും ഭഗവാൻ അവതരിക്കും എപ്പോഴാണോ ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം നേരിടുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോ ഭഗവാൻ അവതരിക്കുമെന്ന് ഭഗവാൻ പറയാണ്. എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. യുഗം തോറും ഭഗവാൻ അവതരിക്കും. എന്താണ് ലക്ഷ്യം? ഒന്ന് ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ദുഷ്ടരായവരെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. 3 കാര്യങ്ങളാണ് ഭഗവാന്റെ ഉദ്ദേശം. ഒന്ന് ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. ഈ 3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കും. എങ്ങനെ? യുഗം തോറും ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്ന പറഞ്ഞപ്പോ നമ്മള് 4 യുഗങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടില്ല. സത്യയുഗം കണ്ടു, ത്രേതായുഗം കണ്ടു, ദ്വാപരയുഗം കണ്ടു, കലിയുഗം കണ്ടു. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാന്റെ അവതാരങ്ങൾ ഉണ്ടാകും. ലക്ഷ്യം എപ്പോഴും എന്തു മാത്രമായിരിക്കും? ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ എല്ലാ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. സത്യയുഗത്തിൽ ഭഗവാന്റെ അവതാരം ആരായിരുന്നു? ഓർമ്മയുണ്ടോ? അറിയാവോ? സത്യയുഗത്തിൽ ഭഗവാൻ ആരായിട്ട് അവതരിച്ചത്?
വരാഹമൂർത്തി. നരസിംഹമൂർത്തിയായിട്ട് അല്ലെ, നരസിംഹ ഭഗവാനായിട്ടാണ്. ത്രേതായുഗത്തിലോ ശ്രീരാമൻ. ശ്രീരാമസ്വാമി. ശ്രീരാമസ്വാമിയായിട്ടില്ലേ. ദ്വാപരത്തിലോ ശ്രീകൃഷ്ണ ഉദവൻ. ഭഗവാൻ കൃഷ്ണനായിട്ട് സ്വയം അവതരിച്ചു. കലിയുഗത്തിലോ ചൈതന്യ മഹാപ്രഭുവായിട്ട് ായിട്ട് ഒരു അവതാരം വന്നു. ഇനി ഒരു അവതാരം വരാനുണ്ട് കലിയുഗത്തിൽ. ഏതാണ്? കൽക്കി. കൽക്കി വരാനുണ്ട്. അപ്പൊ ഭഗവാൻ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും എന്നാണ് പറയുന്നത്. ലക്ഷ്യം എന്താണ്? എപ്പോഴും ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും വേണ്ടിയിട്ട് ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും. ഇവിടെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ച സമയത്ത് സർവഭൗമ ഭട്ടാചാര്യർക്ക്, ഒരു ആചാര്യന് അദ്ദേഹം ദർശനം കൊടുക്കുന്നതാണ്. ഇവിടെ ഷഡ്ഭുജ രൂപത്തില്, അതായത് ചൈതന്യ മഹാപ്രഭു ആയിട്ട് സന്യാസി രൂപത്തിൽ വന്നതും, പിന്നെ ശ്രീരാമസ്വാമിയായിട്ട് വന്നതും, ശ്രീകൃഷ്ണനായിട്ട് വന്നതും ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ ദർശനം കൊടുത്താണ്. ഷഡ്ഭുജ രൂപത്തില് ദർശനം കൊടുത്ത പിക്ചറാണിത്. ശ്രീരാമനായിട്ടും ശ്രീകൃഷ്ണനായിട്ടും ചൈതന്യ മഹാപ്രഭുവായിട്ടും ഞാൻ തന്നെയാണ്, സന്യാസിയായിട്ടും വന്നത് ഞാൻ തന്നെയാണെന്ന് കൊടുത്ത് കാണിച്ചു തരുന്നത്. ഇനി ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറയാണ്. എങ്ങനെയാണെന്ന് പറയാണ്. ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തിക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. ഇപ്പോൾ ഭഗവാൻ പറയുന്നത് അർജുനനോട് എന്താണ്? ഭഗവാന്റെ ജനനത്തെ കുറിച്ചും പ്രവൃത്തികളെ കുറിച്ചുമുള്ള അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് മരണശേഷം വീണ്ടും എന്ത് വരുന്നില്ല? ഈ ഭൗതിക ലോകത്തില് പിറക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാന്റെ ജനനത്തെ കുറിച്ച്, ഭഗവാന്റെ പ്രവൃത്തികളെ കുറിച്ചുള്ള അതീന്ദ്രിയമായിട്ടുള്ള സ്വഭാവങ്ങളാണല്ല, അത് ഗ്രഹിച്ചു കഴിഞ്ഞാൽ മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർക്ക് ശാശ്വതമായ എന്റെ ലോകത്തിലെത്താൻ സാധിക്കും. ഭഗവാന്റെ ലോകം ഏതാണ്? ശാശ്വതമായ ഭഗവാന്റെ ലോകം ഗോലോക വൃന്ദാവനം, അവിടേക്ക് എത്താനായിട്ട് സാധിക്കും. എങ്ങനെയുള്ളവർക്കാണ്? ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം നേടിയവർക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇനിയൊരു കഥ പറയാണ് ഇവിടെ. ദാമോദര ലീല ഏറ്റവും പ്രധാനപ്പെട്ട ഭഗവാന്റെ ലീലകളിൽ ഒരു ലീലയാണ് ദാമോദര ലീല. കാരണം വലിയൊരു പാഠാണ് നമുക്ക് ഈ ദാമോദര ലീലയില് കിട്ടുന്നത്. നമുക്ക് എന്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോ നമ്മുടെ പരിശ്രമവും പിന്നെ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലാണ് നമുക്കത് നടക്കാനായിട്ട് നടക്കുന്നത് എന്നാണ് നമുക്ക് ഈ ദാമോദര ലീലയില് മെയിൻ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദാമോദരൻ, ദാമം ഉദരത്തിൽ കെട്ടിയതാണ് ഭഗവാൻ, അതുകൊണ്ടാണ് ദാമോദരൻ എന്നുള്ളൊരു പേര് വരുന്നത്. ദാമം എന്ന് വെച്ചാല് കയറ്. കയറ് ഭഗവാന്റെ ഉദരത്തിൽ കെട്ട. ആരാ കെട്ടിയത്? ഭഗവാന്റെ അമ്മ യശോദ മാതാവ് ഭഗവാന്റെ ഉദരത്തില് കയറ് കെട്ട. അതാണ് പറയുന്നത്. അതില് കഥ പറയുന്നത് ജസ്റ്റ് നമുക്കൊന്ന് പറഞ്ഞിട്ട് പോകാം. അതായത് ഭഗവാൻ കുട്ടിയായിരിക്കുന്ന സമയം കാണുമ്പോൾ ചെറിയൊരു കുട്ടിയാണ് കിടന്നുറങ്ങായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് അമ്മയോട് പറയാണ് എനിക്ക് വിശക്കുന്നു, പാല് തരണം എന്ന് പറയുമ്പോ അമ്മ എന്ത് ചെയ്യും? മടിയിലിരുത്തിയിട്ട് കുട്ടിക്ക് പാല് കൊടുക്കും. കുട്ടിക്ക് പാല് കൊടുത്തിരിക്കുമ്പോഴാണ് അമ്മയ്ക്ക് എന്ത് ഓർമ്മ വരുന്നത്? ആ സമയത്താണ് അമ്മയ്ക്ക് ഓർമ്മ വരുന്നത് അടുപ്പില് പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടെന്നുള്ളത് ഓർമ്മ വരുന്നത്. അപ്പോ കുട്ടിയെ താഴെ ഇറക്കി ഇരുത്തിയിട്ട് അമ്മ എന്ത് ചെയ്യും? ആ പാല് ഇറക്കി വെക്കാനായിട്ട് പോകും. അപ്പൊ അത് ആർക്കും ഇഷ്ടാവില്ല? ഭഗവാൻ ഇഷ്ടാവില്ല. കുട്ടിയായിരിക്കുന്ന ഭഗവാൻ ഇഷ്ടാവില്ല. അപ്പൊ ഭഗവാൻ അവിടെ ഇരിക്കുന്ന തൈര് കൊടയൊക്കെ എടുത്ത് ഉടച്ച് അവിടെ ഇരിക്കുന്ന വെണ്ണൊക്കെ എടുത്ത് അവിടെയുള്ള എല്ലാവർക്കും കൊടുത്ത് അവിടെ ആകെ നാശാക്കി ആകെ അഴുക്കാക്കി ഇടും. സ്വാഭാവികമായിട്ട് അമ്മ കണ്ടുവരുമ്പോ എന്ത് വരും? അമ്മയ്ക്ക് ദേഷ്യം വരും. അമ്മ ഭഗവാനെ പിടിച്ചിട്ട് എന്ത് ചെയ്യും? കെട്ടിടാനായിട്ട് പിടിച്ച് കെട്ടിടാനായിട്ട് നോക്കും. അങ്ങനെ കെട്ടിടാൻ നോക്കുമ്പോ കയറെടുത്തിട്ട് അവിടെ ഒരു ഒരലുണ്ട്. ആ ഒരലുമ്മലാണ് അമ്മ കെട്ടിടാനായിട്ട് നോക്കുന്നത്. കാരണം ഭയങ്കര ബുദ്ധിയാണ് അല്ലെ. അപ്പൊ കെട്ടിടാനായിട്ട് നോക്കുമ്പോ ഒരലിൽ കെട്ടാനായിട്ട് നോക്കുമ്പോ എങ്ങനെ കെട്ടാൻ നോക്കുമ്പോഴും ഒരു അങ്കുലം, 2 അങ്കുലം എന്ന് പറയുന്നത്, 2 അങ്കുലം അതായത് 2 വിരലിന്റെ ഒരു ഇത് അത്രയും കുറവാ വരുന്നത്. 2 അങ്കുലം കുറയാണ് ചെയ്യുന്നത്. എങ്ങനെ ശ്രമിച്ചിട്ടും അവിടെയുള്ള എല്ലാ കയറും കൊണ്ടുവന്നിട്ടും എന്ത് സാധിക്കില്ല. കയറ് കെട്ടും, അപ്പൊ കുറച്ച് കുറവുള്ളൂ, അപ്പൊ വീണ്ടും കൂട്ടിക്കെട്ടും. അങ്ങനെ കെട്ടി വരുമ്പോഴും എന്താ സംഭവിക്കുന്നത്? 2 അങ്കുലം വീണ്ടും കുറഞ്ഞു വരും. ആരെയാ കെട്ടാൻ നോക്കുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനെയാണ് കെട്ടുന്നത്. ആരാ കെട്ടുന്നത്? അമ്മ യശോദാമ്മ കെട്ടാണ്. ആർക്കും സാധിക്കാത്ത കാര്യമാണ് അമ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറഞ്ഞു വരും. ലാസ്റ്റ് അമ്മ തളർന്നു.
അമ്മയ്ക്ക് മനസ്സിലായത് പറ്റുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഭഗവാൻ വഴങ്ങി കൊടുക്കുക. കാരണം ഭഗവാന്റെ ഈ സമ്മതം ഇല്ലാതെ, ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഒന്നും ചെയ്യാൻ ആർക്കും സാധിക്കില്ല. അങ്ങനെ അമ്മ പിടിച്ചായി ഒരലുമ്പിൽ കെട്ടിനിട്ട് അമ്മ പോകും. അമ്മ പോയി കഴിയുമ്പോ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ ആ ഒരലും വലിച്ച് വൃന്ദാവനത്തിലാണ് ആ സമയം അല്ലെ, വൃന്ദാവനത്തില് തോട്ടത്തിലേക്ക് ഇറങ്ങും. തോട്ടത്തിലേക്ക് ഇറങ്ങുമ്പോ അവിടെ നാരദ മഹർഷിയുടെ ശാപം കൊണ്ട് വൃക്ഷങ്ങളായിട്ട് മാറിയ രണ്ട് പേരുണ്ട്. അതായത് കുബേരന്റെ മക്കളായിട്ടുള്ള മണിഗ്രീവനും പിന്നെ ആരാണ്, നളകുബേരനും മണിഗ്രീവനും രണ്ടുപേരുണ്ട്. അപ്പൊ അവര് ഭഗവാന്റെ വരവും കാത്തിങ്ങനെ നിൽക്കാണ്, ശാപത്തിൽ നിൽക്കാണ് വൃക്ഷങ്ങളായിട്ട്. അങ്ങനെ ഈ ഒരലും വലിച്ച് ഭഗവാൻ എന്ത് ചെയ്യും? അതുമൊന്ന് വിടിക്കണമല്ലോ. അപ്പൊ അതിന് ഭഗവാൻ ഈ രണ്ട് മരങ്ങളുടെ ഇടയിൽ കൂടെ ഈ ഒരലും കൊണ്ട് അങ്ങോട്ട് കടക്കും. അപ്പൊ ഭഗവാന്റെ സ്പർശനം തട്ടുമ്പോ അവർക്ക് എന്ത് കിട്ടും? ശാപമോക്ഷം കിട്ടും ഈ രണ്ടു പേർക്കും. അങ്ങനെ അവർക്ക് ശാപമോക്ഷം കിട്ടി. അങ്ങനെ ഭഗവാൻ എന്താണ്, ചെറിയ ഈ ഒരു കുട്ടിയായിരിക്കുന്ന പ്രായത്തിൽ, അതായത് ഭഗവാൻ നമ്മൾ പറഞ്ഞത് ഏതാണ് ഇപ്പൊ ശ്ലോകം? ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോ വേത്തി തെക്തദഹ തെക്താദേഹം പുനർജന്മ നൈതി മാമേത്തി സ്വാർജുന അല്ലെ. അതായത് ഭഗവാൻ ഏതൊരു പ്രായത്തിലായാലും ഭഗവാന്റെ ജന്മവും കർമ്മവും എല്ലാം എപ്പോഴും എങ്ങനെയായിരിക്കും? ദിവ്യത്വം നിറഞ്ഞതാണ്. നമ്മളെ സംബന്ധിച്ച് അതീന്ദ്രിയമായിട്ടുള്ളതാണ്, നമുക്ക് മനസ്സിലാക്കുന്നതിന്റെ അപ്പുറത്താണ്. നമുക്ക് ഈ ഒരു പ്രായത്തിലുള്ള കുട്ടി ചെയ്യുന്ന കാര്യങ്ങളല്ല ആര് ചെയ്യുന്നത്? ഭഗവാൻ ചെയ്യുന്നതൊന്നും. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ആ ഒരു ലീല, ചെറിയൊരു പ്രായത്തിലും ഭഗവാൻ ആ സമയത്ത് ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? ഭഗവാൻ ചെയ്യേണ്ട കടമകളും കാര്യങ്ങളും ഒന്നും മറക്കുന്നില്ല. ഭഗവാൻ ആ ഒരു സമയത്തും ഒരലും വലിച്ചു പോയിട്ട് ഭഗവാൻ അറിയാം ഭഗവാന്റെ ആ സ്പർശനം കൊണ്ട് മോക്ഷം നേടാനായിട്ട് ഭഗവാന്റെ ഭക്തൻ കൊടുത്ത ശാപാണ്, നാരദ മഹർഷിയാണ് ശപിച്ചത് വരെ. അതിന്റെ ഫലമായിട്ട് ഭഗവാന്റെ വരവും കാത്തിരിക്കുന്ന രണ്ട് വൃക്ഷങ്ങൾ അവിടെ ഉണ്ടെന്ന്, നളകുബേരനും മണിഗ്രീവനും വൃക്ഷങ്ങളായിട്ട് മാറിയിട്ട് അവിടെ ഉണ്ടെന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. അപ്പൊ അവർക്ക് മോക്ഷം കൊടുക്കാനും ആർക്ക് സാധിക്കാണ്? ഭഗവാൻ അവിടെ ചെയ്യാണ്. ഭഗവാന്റെ ലീലയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയില്ലാതെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇവിടെ രണ്ട് അങ്കുലം എന്ന് പറയുന്നത്, ഒന്ന് ഭഗവാന്റെ കാരുണ്യം, ഒന്ന് നമ്മുടെ പരിശ്രമം. നമ്മൾ എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും നമ്മൾ വിചാരിക്കും അത് നമുക്ക് നടക്കേണ്ട കാര്യമാണെങ്കിൽ നടക്കുന്നു. പക്ഷെ ഒരു ഭാഗം നമ്മൾ എല്ലാവരും പറയില്ല പകുതിയും പകുതിന്ന്, എന്തൊരു കാര്യം പകുതി എന്ന് പറയുന്നത് കറക്റ്റ് ആണത്. നമ്മുടെ പരിശ്രമം ഉണ്ടെങ്കിൽ ബാക്കി ഭഗവാൻ ചെയ്തുതരും. അപ്പൊ എന്തൊരു പ്രവൃത്തി ചെയ്യണമെങ്കിലും നമ്മൾ എന്ത് വേണം? നമ്മളെ സൈഡിൽ നിന്ന് ഒരു ശ്രമം നമുക്ക് ആവശ്യമാണ്. ഒന്ന് അത് ചെയ്യുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പ് ഭഗവാന്റെ കാരുണ്യം ഭഗവാൻ നമുക്ക് തരുന്നത്. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ലാസ്റ്റ് ഭഗവാനെ സ്നേഹം കൊണ്ട് മാത്രമേ ഭഗവാനെ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഭക്തി കൊണ്ട്, സ്നേഹം കൊണ്ട്. അല്ലാതെ നമുക്ക് ഭഗവാനെ നമുക്ക് ബന്ധിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ യശോദാമ്മയ്ക്ക് അത് സാധിച്ചത് ആ വാത്സല്യം കൊണ്ടാണ് യശോദാമ്മയ്ക്ക് അത് സാധിച്ചത്. ഇനി അടുത്തത് പറഞ്ഞെന്താണ്? വീതരാഘഭയ ക്രോധ മന്മയാമാമുപാശ്രിതഃ ബഹവോ ജ്ഞാന തപസ പൂത മത്ഭാവമാഗതഃ. ഇവിടെ എന്താ പറയണത്? രാഗം, ഭയം, ക്രോധം. ഒരു മിനിറ്റ്. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതനായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് പറയണത്: രാഗം, ഭയം, ക്രോധം. എന്താണ് രാഗം? രാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, നമുക്ക് ആസക്തി എന്ന് പറയും. നമുക്ക് അമിതമായിട്ടുള്ള ഒരു ആസക്തി, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളോട് ഭയങ്കരമായിട്ട് ആസക്തി ഉണ്ടാകുക, അതാണ് രാഗം. ഭൗതികമായ സുഖങ്ങളിലൊക്കെ ഉള്ള ആസക്തി. ആ ആസക്തി ഉണ്ടാവുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമുക്ക് എന്തെങ്കിലും ഒരു വസ്തുവിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടം വരുമ്പോ അത് നേടാനുള്ള ശ്രമമായിരിക്കും നമ്മൾ നടത്തുന്നത്. നമുക്കത് നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക ഉണ്ടാവും നമുക്ക്. അപ്പൊ നമുക്ക് എന്ത് വരും? ഭയം വരും അല്ലെ? ഭയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോകുമോ, നമുക്ക് ആ നഷ്ടപ്പെടും, നമുക്കത് പോകുമോ എന്നുള്ളൊരു ഭയം നമുക്ക് അങ്ങനെ സംഭവിക്കും. പിന്നെ അടുത്തത് എന്താണ്? ക്രോധം. പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും? സ്വാഭാവികമായിട്ട് ദേഷ്യം വരും. അപ്പൊ ഈ രാഗവും ഭയവും ക്രോധം, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങളോട് നമുക്ക് ആസക്തി ഉണ്ടാകും, പിന്നെ അത് നഷ്ടപ്പെടും എന്നുള്ള ഭയം വരും. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് ക്രോധം വരും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചിതനായി കഴിഞ്ഞാല് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ ശരണം പോകാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള അനേകം പേർ ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ നമുക്ക്
കാര്യം എന്ത് പാടില്ല? രാഗം, ഭയം, ക്രോധം ഇത് പാടില്ല. കാരണം നമുക്ക് ഓരോ കാര്യങ്ങളോട് ആസക്തി ഉണ്ടാവുമ്പോഴാണ് അത് നഷ്ടപ്പെടും എന്നുള്ള ഭയം ഉണ്ടാവുന്നത്. നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ക്രോധം ഉണ്ടാകുന്നത്. അങ്ങനെ ഇതിൽ നിന്ന് ഈ 3 കാര്യത്തിൽ നമുക്ക് മോചിതനായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ ശരണം പുകി നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അജ്ഞാനം നേടിക്കൊണ്ട് ശുദ്ധീകൃതരായിക്കൊണ്ട് ഭഗവാനിൽ ദിവ്യ പ്രേമബദ്ധരാകാനായിട്ട് സാധിക്കും. യേ യഥാമാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമാത്മാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. ഇനി എന്താ ഭഗവാനോട് പറയുന്നത്? എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും തക്കതായ പ്രതിഫലം ഞാൻ നൽകുന്നു. എല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ചാണ് ഭഗവാൻ പ്രതിഫലം നൽകുന്നത്. എങ്ങനെയാണോ ഭഗവാനെ നമ്മൾ ശരണം പ്രാപിക്കുന്നത് അതിനനുസരിച്ച് ഭഗവാൻ ഓരോരുത്തർക്കും ഭഗവാൻ പ്രതിഫലം നൽകുന്നു എന്നാ പറയുന്നത്. നമ്മൾ ഏത് വിധത്തിൽ അല്ലെങ്കിൽ ഏത് ഭാവത്തിലാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് അതനുസരിച്ചാണ് ഭഗവാൻ ഓരോരുത്തരോടും ഭഗവാൻ പെരുമാറുന്നത്. നമ്മൾ ഭഗവാനോട് ദേഷ്യം കാട്ടിയാൽ ഭഗവാൻ നമ്മളോട് ദേഷ്യം കാട്ടും. നമ്മൾ ഭഗവാനോട് ഇഷ്ടം കാട്ടിയാൽ ഭഗവാൻ നമ്മളോട് ഇഷ്ടം കാട്ടും. നമ്മൾ ഏത് ഭാവത്തിലാണ് നമ്മൾ ഭഗവാനോട് പെരുമാറുന്നത്, ഭഗവാനെ സമീപിക്കുന്നത് അതിനനുസരിച്ച് തന്നെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാൻ എല്ലാവരോടും പെരുമാറുന്നത്. എല്ലാവരോടും സമഭാവം തന്നെയാണ് ഭഗവാൻ കാണിക്കുന്നത്. നമ്മൾ ഏത് രീതിയിൽ കാണിക്കുന്നോ ആ രീതിയിൽ ഭഗവാൻ നമ്മളോട് അനുഗ്രഹിക്കും, നമുക്ക് തരും. നമ്മൾ സുഹൃത്തായിട്ട് ഭഗവാനെ കണ്ടാൽ ഭഗവാൻ നമ്മുടെ സുഹൃത്തായിട്ട് മാറും. നമ്മൾ ഭഗവാനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളോട് എന്താണ്? നമ്മളോട് ഭക്തനായിട്ട് ആ രീതിയിൽ ഭഗവാൻ നമ്മളെ കാണും. എങ്ങനെയാണ്? അത് 5 ഭാവങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അതില് 5 തരത്തിൽ നമുക്ക് ഏതൊക്കെയാണ് പറയുന്നത്? നമ്മള് 5 തരത്തിൽ നമുക്ക് പറയാം. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ഒന്നില്ലെങ്കിൽ ശാന്തരസത്തിൽ നമുക്ക് ഭഗവാനെ, ഭാവത്തിൽ നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ സാധിക്കും. ദാസ്യഭാവത്തിൽ സാധിക്കും. വാത്സല്യ ഭാവത്തിൽ ഇപ്പൊ യശോദാമ്മ വാത്സല്യ രസത്തിലാണ് ഭഗവാനെ കാണുന്നത്. വാത്സല്യത്തോടെയാണ് ഭഗവാനെ മകനായിട്ട് കാണുന്നു, പിന്നെ അല്ലെങ്കിൽ ഭർത്താവായിട്ട് കാണുന്നു, കാമുകനായിട്ട് കാണുന്നു, സുഹൃത്തായിട്ട് കാണുന്നു. അപ്പൊ നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ കാണുന്നത്? മകനായിട്ട് കാണുന്നു. അപ്പൊ ഏത് രീതിയിൽ നമ്മൾ കാണുന്നോ ആ രീതിയിലാണ് നമ്മുടെ ഭാവം ഏതാണോ ആ രീതിക്ക് അനുസരിച്ചാണ് ഭഗവാൻ നമ്മളോട് തിരിച്ചു ചെയ്യണം. അപ്പൊ എല്ലാവരും എല്ലാവിധത്തിലും ഭഗവാന്റെ മാർഗം പിന്തുടരും. അപ്പൊ എല്ലാവരും ഏതെങ്കിലും ഒരു ഭാവത്തിൽ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവരായിരിക്കും. കാരണം എന്താണ്? എല്ലാവരും ഭഗവാന്റെ അംശമാണ്. പക്ഷെ ചിലവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, ചിലവർക്ക് പിന്നെയും സമയം എടുക്കുന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാവരും എല്ലാ തരത്തിലും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർ തന്നെയാണ്. ഇനി അടുത്തതിൽ എന്താ പറഞ്ഞത് ഇവിടെ? ചാതുർവർണ്ണ്യം, ശാന്തം, ദാസ്യം, വാത്സല്യം 5 ഭാവം പറഞ്ഞു. സഖ്യം കൂട്ടുകാരൻ, വാത്സല്യം, മാധുര്യം. ശാന്തം, ദാസ്യം, വാത്സല്യം, സാഖ്യം, ഒന്നും കൂടി ഇല്ലേ? മാധുര്യം. പഠിക്കും നമ്മള്, പിന്നിൽ പഠിക്കും കേട്ടോ. ചാതുർവർണ്ണ്യമയാ സൃഷ്ടം ഗുണകർമാ വിഭാഗശഃ തസ്യ കർത്താരമപിമാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല എന്ന് അറിയുക. അപ്പോൾ എന്താ പറഞ്ഞത്? പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നെങ്കിലും ഭഗവാൻ ഇതിന്റെ കർത്താവല്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഇന്നലെ 4 ആശ്രമങ്ങൾ പറഞ്ഞു അല്ലെ? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അതേപോലെ ഇപ്പൊ ഇന്ന് ഭഗവാൻ എന്താ പറഞ്ഞത്? 4 വർണ്ണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഏതൊക്കെയാണ് 4 വർണ്ണങ്ങള്? 4 വർണ്ണങ്ങള് ഏതൊക്കെയാണ്? 4 വർണ്ണങ്ങള് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. 4 വർണ്ണങ്ങള് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഈ 4 വർണ്ണങ്ങള് സൃഷ്ടിച്ചത് എങ്ങനെയാന്നാ പറഞ്ഞത്? ഗുണകർമ്മ വിഭാഗശവ എന്ന് പറഞ്ഞത് 3 പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളുടെയും അതനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തില് 3 ഗുണങ്ങളും അതനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചത്. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നാണ് ഭഗവാൻ ഇതിനെ സൃഷ്ടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ ഇതായിട്ട് യാതൊരു ബന്ധമില്ല. ആ 4 വർണ്ണങ്ങള്
ഒന്നാമത്തത് ബ്രാഹ്മണർ, 2 ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാല് ഏതാണ്? സാത്വിക ഗുണമാണ് ആരിലുള്ളത്? ബ്രാഹ്മണരിലുള്ളത്. സാത്വിക ഗുണമാണ് ബ്രാഹ്മണരുള്ളത്. സത്വഗുണ പ്രധാനികളാണ് ബ്രാഹ്മണർ എന്ന് പറയാം. നമുക്ക് പൊതുവെ ബുദ്ധിശക്തി കൂടിയവരായിരിക്കും ആര്? ബ്രാഹ്മണന്മാര്. അപ്പൊ അവരുടെ ജോലി എന്ന് പറഞ്ഞ എന്താണ്? ഗുണകർമ്മ വിഭാഗശ. അപ്പൊ അവര് ചെയ്യേണ്ട കർമ്മം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ആരുടെ കർമ്മം? ബ്രാഹ്മണരുടെ കർമ്മം. രണ്ടാമത്തെ വിഭാഗം പറയുന്നത് ക്ഷത്രിയർ. ക്ഷത്രിയർ പൊതുവെ ഏതാണ്? രജോ ഗുണത്തിലാണ് ആര് വരുന്നത്? രജോ ഗുണ പ്രധാനികളാണ് ക്ഷത്രിയർ. ക്ഷത്രിയന്റെ ധർമ്മം എന്ന് പറയുന്നത് ഭരണാധികാരികളായിരിക്കും അവര്. ക്ഷത്രിയര് ഭരണാധികാരികളാണ്, യുദ്ധം ചെയ്യുന്നവരാണ്, എല്ലാവരെയും രക്ഷിക്കേണ്ടവരാണ് ആര്? ക്ഷത്രിയന്മാര്. രണ്ടാമത്തത്. മൂന്നാമത്തതാണ് എന്ന് പറയുന്നത് വൈശ്യർ. വൈശ്യർ എന്ന് പറയുന്നത് വ്യാപാരി വിഭാഗം. വ്യാപാരങ്ങളൊക്കെ ചെയ്യുന്നവരാണ് ആര്? മൂന്നാമത്തെ ഗുണത്തിൽപ്പെട്ട. ഇവരെന്ന് പറയുന്നത് രജോ ഗുണം തമോ ഗുണം രണ്ടും മിക്സ് ആയിട്ടുള്ളവരായിരിക്കും ആര്? രജോ ഗുണത്തിലുള്ളവര്. വൈശ്യര് രജോ ഗുണം തമോ ഗുണം രണ്ടും മിക്സ് ആയിട്ടുള്ളവരാണ് ആര്? വൈശ്യരെന്ന് പറയുന്നത്. അത് അവരെന്താ ചെയ്യുന്നത്? മൂന്നാമത്തെ വ്യാപാരികളായിരിക്കും അവര്. നാലാമത്തെ കൂട്ടരാണ് ശൂദ്രർ. തമോ ഗുണത്തിലുള്ളവരാണ് ആര്? ശൂദ്രർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ശൂദ്രർ എന്താ ചെയ്യുന്നത്? ഈ 3 കൂട്ടർക്കും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ് ആര് ചെയ്യുന്നത്? ശൂദ്രരുടെ വിഭാഗത്തിൽപ്പെടുന്നവര് ചെയ്യണം. അപ്പൊ 4 ഗുണങ്ങൾ, 4 തരത്തിലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്, തിരിച്ചിരിക്കുന്നത്. സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. ആ 4 വർണ്ണങ്ങൾ എന്ന് പറഞ്ഞാല് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്ന് പറയാം. ഇതില് ഈ ഓരോരുത്തരും ബ്രാഹ്മണർ എന്ന് പറഞ്ഞാല് സാത്വിക ഗുണത്തിലുള്ളവരാണ്, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടവരാണ്. രണ്ടാമത്തത് പറയുന്നത് രജോ ഗുണത്തിലുള്ളവരാണ് ക്ഷത്രിയന്മാര്, എല്ലാവരെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ളവരാണ്. മൂന്നാമത്തെ ഗുണത്തിലുള്ളവരാണ്. മൂന്നാമത്തേതാണ് ഗുണം തമോ ഗുണം മിക്സ് ആയിട്ട് വരുമ്പോ ഏതാണ് വരുന്നത്? അവര് വ്യാപാരികളാണ്. ക്ഷത്രിയർ പറഞ്ഞ വൈശ്യർ. പിന്നെ ശൂദ്രർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തമോ ഗുണത്തിൽ മറ്റുള്ളവർക്ക് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, 4ാമത്തെ വിഭാഗത്തില് വരുന്നത്. പക്ഷെ ഇതൊക്കെ ഭഗവാൻ സൃഷ്ടിച്ചെങ്കിലും ഭഗവാൻ ഇതിന്റെ കർത്താവല്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല ഇവിടെ എന്ത് പറയുന്നത്? ഇത് ഭഗവാൻ സൃഷ്ടിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണകർമ്മ വിഭാഗശ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ഇത് നിശ്ചയിച്ചത്. അല്ലാതെ ഇപ്പൊ നമ്മള് ഇന്ന് പറയുക എങ്ങനെയാണ്? ഇന്ന് പറയണ പോലെ ജനിച്ച ഒരു ഏത് കുടുംബം, ഇപ്പൊ ഒരു എന്താ പറയാ, ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജനിച്ച ബ്രാഹ്മണൻ, ക്ഷത്രിയന്റെ കുടുംബത്തിൽ ജനിച്ച ക്ഷത്രിയൻ, അങ്ങനെയല്ല. നമ്മുടെ ഗുണവും അതിനനുസരിച്ച് ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ഇത് തിരിച്ചത്. ഇപ്പൊ ഇന്ന് നമുക്ക് എല്ലാവരും ആരാണ്? ജനിക്കുമ്പോ എല്ലാവരും ശൂദ്രന്മാരാണെന്ന് പറയാം. ഇന്നത്തെ നമ്മൾ പറയാ കലിയുഗത്തിൽ എല്ലാവരും ആരാണ്? ശൂദ്രന്മാരാണെന്നാണ് പറയുന്നത്. കാരണം ആർക്കും എന്തില്ല? ആ ഒരു ക്വാളിറ്റി സ്വഭാവത്തില് ആർക്കും ഇല്ല. എല്ലാവരും ശൂദ്രർ തന്നെയാണെന്നാണ് പറയുന്നത്. നമാം കർമാണി ലിപ്പന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോപി ജാനാതി കർമ്മ പീർണാസ പത്യത്തെ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മ ഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല. ഭഗവാൻ പറയുന്ന വെച്ചാല് കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ എന്തുമില്ല? കർമ്മത്തിന്റെ ഫലേച്ഛയും ഇല്ല ഭഗവാൻ. എനിക്ക് കർമ്മത്തിന്റെ ഫലത്തിന്റെ ഇച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർക്ക് കർമ്മത്തിന്റെ ഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങളാൽ ഈ ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കുന്നവർക്ക്, അതായത് ഭഗവാനെ കുറിച്ച് തത്വത്തില് ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് എന്ത് വരുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങള് അവരെ ബാധിക്കില്ല. ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നവർക്ക് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കണം? നമ്മൾ പരിശുദ്ധരായിരിക്കണം. പരിശുദ്ധരായാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ഇതെങ്ങനെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം? തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന ത്വത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ചിട്ട് ആ സത്യത്തെ
കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. അപ്പൊ നമുക്കൊരു ഗുരുവിൽ നിന്നാണ് എന്തറിയാൻ സാധിക്കുക? ഈ പരമമായ സത്യത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. പരമമായ സത്യം ഭഗവാനാണ്. സത്യം പരം ധീമഹി എന്ന് പറയുന്നത്. പരമമായ സത്യം ആരാണ്? ഭഗവാനാണ് ആ പരമമായ സത്യം. ആ സത്യത്തെ കുറിച്ച് നമുക്ക് അറിയണമെങ്കിൽ ആരിലൂടെ സാധിക്കുള്ളൂ? ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് അത് സാധിക്കുള്ളൂ. ഒരു ഗുരുവില്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിന് ഗുരുവിനോട് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് ചോദിച്ച് അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്നും വിനയപൂർവ്വം ചോദിച്ച് മനസ്സിലാക്കുക. ഒരു ഗുരുവിൽ നിന്നും വിനയത്തോടെ ആയിരിക്കണം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തെ സേവിക്കുക. അങ്ങനെ ആയിരിക്കണം ആ പരമസത്യത്തെ കുറിച്ച് അറിയാൻ നമ്മൾ ശ്രമിക്കേണ്ടത്. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ, സത്യം കണ്ടറിഞ്ഞിരിക്കുന്നതിൽ ആ ഗുരു എങ്ങനെയുള്ള വ്യക്തിയായിരിക്കും? ഓൾറെഡി ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയായിരിക്കും, ഭഗവാനെ കണ്ടറിഞ്ഞ വ്യക്തിയായിരിക്കും. കാരണം ആ സത്യം കണ്ടറിഞ്ഞവർക്കാണ് മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് നേടേണ്ടത്? ജ്ഞാനോപദേശം നേടേണ്ടത്. അപ്പൊ ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മളത് മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. പക്ഷെ ആ ഗുരു എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം? സാക്ഷാത്കാരം നേടിയ വ്യക്തി, ആ സത്യത്തെ കണ്ടറിഞ്ഞ വ്യക്തിയായിരിക്കും ഗുരു. ഇവിടെ ഭഗവാനും പിന്നെ അതുപോലെ തന്നെ ബലരാമനും രണ്ടുപേരും എന്താണ് ആ ജ്ഞാനം നേടാനായിട്ട് അവരും ഒരു ഗുരുവിനെ സ്വീകരിച്ചിരുന്നു. ഭഗവാനും ഒരു ഗുരുവിനെ സ്വീകരിച്ചിരുന്നു. നമുക്ക് സന്ദീപനി മഹർഷിയായിരുന്നു ഭഗവാന്റെ ഗുരു. എല്ലാ വേദങ്ങളും ആരിൽ നിന്നാണ് വന്നത്? ഭഗവാനിൽ നിന്നാണ്. എല്ലാതും ഭഗവാനിൽ നിന്നാണ് വന്നത്. എന്നിട്ടും ഭഗവാൻ എന്ത് കാണിച്ചു? ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ച സമയത്തും, കാരണം ആ ഒരു അറിവ് നേടേണ്ടത് അത്യാവശ്യമാണ്, ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ടത് ആവശ്യമാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ഭഗവാനും ഒരു ഗുരുവിനെ സ്വീകരിച്ചു. ഭഗവാൻ എല്ലാ വിദ്യകളും അഭ്യസിക്കുകയും ചെയ്തു. അപ്പൊ അത് സന്ദീപനി മഹർഷിയിൽ നിന്നാണ് അദ്ദേഹം ഈ അറിവെല്ലാം നേടിയത്. അപ്പൊ ഒരു ഗുരുവിലൂടെയാണ് നമുക്ക് എന്ത് വേണ്ടത്? ഈ അറിവ് നേടാനായിട്ട് ശ്രമിക്കുന്നത്. നമ്മളിപ്പോ ഭൗതികമായിട്ടുള്ള അറിവുകൾ മെറ്റീരിയൽ വേൾഡിൽ നമ്മൾ പഠിക്കാനായിട്ട് നമ്മൾ സ്കൂളിൽ പോയി നമ്മൾ എല്ലാ അറിവുകളും സ്കൂളിൽ പോയിരുന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിന് നമുക്കൊരു ടീച്ചർ ഉണ്ട് അവിടെ. അപ്പൊ അതേപോലെ തന്നെ ആധ്യാത്മികമായിട്ടുള്ള അറിവ്, അതീന്ദ്രിയമായിട്ടുള്ള അറിവ്, മറ്റേത് നമ്മൾക്ക് എന്താണ്? നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ അറിയാനും സാധിക്കുന്ന അറിവുകളാണ്. അത് നമുക്ക് പഠിക്കാനായിട്ട് നമുക്കൊരു ഗുരു ഉണ്ടെങ്കിൽ, ഒരു ടീച്ചർ ഉണ്ടെങ്കിൽ, നമുക്ക് ആധ്യാത്മികമായ അറിവ്, അതീന്ദ്രിയമായ അറിവ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള അറിവ് മനസ്സിലാക്കാൻ നമുക്ക് അവിടെയും ആരാവശ്യമാണ്? ഒരു ഗുരു ആവശ്യമാണ്. നമുക്ക് ഒരിക്കലും ഒരു പുസ്തകം എടുത്ത് വായിച്ചിരുന്ന് പഠിച്ചാൽ മനസ്സിലാകുന്നതല്ല എന്ത്? ഈ അതീന്ദ്രിയമായ ജ്ഞാനങ്ങൾ. അപ്പൊ അതിന് നമുക്ക് മാർഗനിർദ്ദേശം കാണിക്കാനായിട്ട് ഒരു ഗുരു നമുക്ക് അത്യാവശ്യമാണ്. ആ ഗുരുവിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുക? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുക. കാരണം ഗുരു എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിലുള്ള ദൈവമാണ്, ഭഗവാനാണ് ഗുരു എന്ന് പറയുന്നത്. കാരണം ആ ഗുരുവിലൂടെയാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് നേരിട്ട് മനസ്സിലാക്കാനായിട്ടുള്ള യാതൊരു മാർഗവും നമുക്ക് ഉണ്ടാവില്ല. അജ്ഞശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി നാ പരോ നാ സുഖം സംശയാത്മനാ. ഇനി ഇവിടെ എന്താ പറയണത്? ഭഗവാൻ പറയാണ്, ഇനി ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടി വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളായവർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല, അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ലഭിക്കില്ല, അവർക്ക് സന്തുഷ്ടി, അവർ അധപതിക്കും. ആ സംശയാലുവായിട്ടുള്ള ആ ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും ഒരിക്കലും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല. അപ്പൊ ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവര്, അജ്ഞരായവർ അല്ലെങ്കിൽ അവിശ്വാസികളായവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം കിട്ടില്ല, അവർ അധപതിച്ചു പോകും. ഇങ്ങനെ സംശയാലുക്കളായിട്ടുള്ള ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും നമുക്ക് എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല. നമ്മള് ആദ്യം ഭഗവത്ഗീത തുടങ്ങുന്ന ദിവസം നമ്മൾ പറഞ്ഞിട്ടല്ലോ, ഭഗവാൻ എന്തുണ്ടാവണം? നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം ഭഗവാനില്. അപ്പൊ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക. അവിശ്വാസികളായവർക്ക് ഒരിക്കലും ഈശ്വരാവബോധം ഉണ്ടാകുന്നില്ല. യോഗ സന്യസ്ത കർമാണം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോ പറയാണ്, അല്ലയോ ധനഞ്ജയ, അർജുനൻ വിളിക്കുന്നതാണ് ധനഞ്ജയ എന്ന് പറയാൻ കാരണം, ധനം രാജസൂയ യജ്ഞം നടത്താൻ വേണ്ട ധനം സമാഹരിക്കാൻ
പരിഹരിക്കാനായിട്ട് അർജുനൻ ചെയ്തു കൊടുത്തത് കൊണ്ടാണ് അർജുനന് ധനഞ്ജയ എന്നൊരു പേര് കൂടി വന്നത്. തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിര സേവനത്തിൽ ഏർപ്പെടുന്നവൻ എന്താണ്? ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? കർമ്മഫലങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. എങ്ങനെയാണെങ്കിലാണ് ഭക്തിര സേവനത്തിൽ ഏർപ്പെട്ട് കർമ്മഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിര സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം മാറി യഥാർത്ഥ ആത്മാവിൽ സ്ഥിതി. അപ്പൊ ആ വ്യക്തിക്ക് യഥാർത്ഥ ആത്മാവിൽ ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ കൊണ്ട് ആ വ്യക്തി ഒരിക്കലും ബന്ധിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാദാജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം യോഗ സംശയം യോഗ ആത്മാതിഷ്ഠോതിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടർത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അങ്ങനെ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായിട്ടുള്ള സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടർത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങള് അതിനെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുക്കുക. അങ്ങനെ യോഗാനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ ഭാരത. അർജുനൻ വിളിക്കാണ്. ഭാരതകുലത്തിൽ പിറന്നത് കൊണ്ടാണ് അർജുനനെ രാജാവിന്റെ വംശത്തിലുള്ളത് കൊണ്ട് അർജുനനെ ഭാരത എന്ന് വിളിക്കുന്നത്. യുദ്ധം ചെയ്യും. അപ്പോൾ അജ്ഞാനം കൊണ്ടാണ് നിനക്ക് ഈ സംശയങ്ങളൊക്കെ ഉണ്ടായത്. ആ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് മാറ്റാനാ പറയുന്നത്. അറുത്തിട്ട് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാൻ അർജുനനോട് ഇവിടെ ഉപദേശിക്കുന്നത്. നീ നിന്റെ കടമ നിർവഹിക്കൂ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടി നോക്കാം. അർജുനന് മുമ്പ് ഭഗവാൻ ആർക്കാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്? വിവസ്വൻ. വിവസ്വാൻ അല്ലേ? ശിഷ്യ പരമ്പരയിൽ ആദ്യത്തെ 3 പേരാരൊക്കെയാണ്? ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തത്? ബ്രഹ്മാവ് നാരദ. ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞെടുത്തു. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞെടുത്തു. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞെടുത്തു. നാരദ മഹർഷി വ്യാസ മഹർഷിക്ക് പറഞ്ഞെടുത്തു. മധ്വാചാര്യർക്ക് പറഞ്ഞെടുത്തു. കാരണം മധ്വാചാര്യരാണ് നമ്മൾ, അതുകൊണ്ടാണ് ബ്രഹ്മ മധ്വ ഗൗഡീയ പരമ്പര എന്ന് പറയാൻ കാരണം മധ്വാചാര്യരാണ് നമുക്ക് ഈ നമ്മളിപ്പോ പറഞ്ഞില്ലേ ശരീരവും ആത്മാവും നമ്മളെ വേറെ വേറെയാണ് നമ്മൾ പറയുന്നത്. ആ ഒരു കാഴ്ചപ്പാട് കൊണ്ടുവന്ന് അതിനെ ദ്വൈത സിദ്ധാന്തം അത് ആക്കിയത് അതിന്റെ ഫോളോ ആ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പോകുന്നത്. ശരീരം വേറെയാണ്, ആത്മാവ് വേറെയാണ്. ഇതാണ് മധ്വാചാര്യർക്ക് ഇതിൽ വരുന്ന പങ്ക്. പിന്നെ ചൈതന്യ മഹാപ്രഭു ആണ് അതിനെ ബേസ് ചെയ്തിട്ടാണ് പിന്നെ മഹാപ്രഭു ഇതൊക്കെ നമ്മൾ മാറ്റി കൊണ്ടുവന്നത്. അപ്പൊ അതുകൊണ്ടാണ് മധ്വാചാര്യർക്കും നമ്മളെ ഇത് കൊടുക്കുന്നത്. അത് ബ്രഹ്മ മധ്വ ഗൗഡീയ പരമ്പര എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? ശൃംഖലയില് അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിച്ചത്? മിത്രമായത്. ഭഗവാന്റെ മിത്രം മിത്രം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ? ഭക്തൻ പറഞ്ഞിട്ടുണ്ടോ? ഭക്തനും അല്ലെ? വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചത് എങ്ങനെയെന്ന് അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ പറഞ്ഞ മറുപടി എന്താണ്? പല ജന്മങ്ങളും എനിക്കെല്ലാം ഓർമ്മിക്കാൻ കഴിയും, ജന്മങ്ങളൊന്നും ഓർമ്മിക്കാൻ പറ്റില്ല, ഓർക്കാൻ പറ്റില്ല. കൊറേ ജന്മങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ? ചോദിച്ചപ്പോ പറഞ്ഞെന്താണ്? കുറെ ജന്മങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ നിനക്ക് അതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് അതെല്ലാം ഓർക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ അവതാരത്തെ പറ്റി ഭഗവാൻ പറയുന്നത് ഏതാണ് ശ്ലോകം? അജോപി സന്നിവ്യായാത്മൻ എന്ന് പറയുന്ന ശ്ലോകം, 6ാമത്തെ ശ്ലോകം. എന്താ പറഞ്ഞത്? എന്റെ ശരീരത്തിന്
നാശം നേരിടുന്നില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാന്റെ ശരീരത്തിന് ഒരിക്കലും നാശം നേരിടുന്നില്ല. ഭഗവാൻ ഓരോ യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഭഗവാന്റെ അവതാരത്തെ പറ്റി പറയുന്നത്. എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? അധർമ്മം വർദ്ധിക്കുമ്പോ, ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കും. ഭഗവാൻ ഒരിക്കലും, ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? നവയൗവനായിട്ടാണ് ഭഗവാൻ കാണപ്പെടുന്നത് എപ്പോഴും. ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് ജരാനരകളൊക്കെ ബാധിക്കും, നമ്മൾ ജനിക്കുന്ന പോലെ അല്ലല്ലേ, നമ്മൾ പിന്നെ പിന്നെ നമുക്ക് ഇങ്ങനെ പ്രായമായിക്കൊണ്ടിരിക്കും, നമുക്ക് ഒക്കെ സംഭവിക്കും. പക്ഷെ ഭഗവാൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, ഭഗവാൻ ഇതൊന്നും സംഭവിക്കുന്നില്ല. യുദ്ധം നടക്കുന്ന സമയത്ത് ഭഗവാന്റെ മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, ഒക്കെ ഉണ്ട്. എന്നിട്ടും ഭഗവാൻ എങ്ങനെയാണ് എപ്പോഴും 25 വയസ്സുള്ള നവയൗവനായിട്ടാണ് ഭഗവാൻ എപ്പോഴും കാണപ്പെടുന്നത്. ഭഗവാനെ വയസ്സായിട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നമ്മള്? ഇല്ലല്ലേ? പറയുന്നത് അല്ലെ, ഭഗവാൻ നവയൗവനാണ് എപ്പോഴും. നമ്മുടെ ശരീരം പോലെയല്ല ഭഗവാന്റെ. എങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്? അധർമ്മം വർദ്ധിക്കുമ്പോ. ഏഴാമത്തെ ഏതാ വായിച്ചത്? എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? അത് പറഞ്ഞു. ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. അതായത് ധർമാചരണത്തിന് ക്ഷയം നേരിടുമ്പോ, അധർമ്മം തഴച്ചു വളരുമ്പോ ഭഗവാൻ അവതരിക്കുന്നത്. എങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്? എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? പരിത്രാണായ, ഭക്തരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. സ്ഥാപിക്കാനും അല്ലെ. അതിൽ ഏറ്റവും കൂടുതൽ ഭഗവാൻ എന്തിനായിരിക്കും പ്രാധാന്യം കൊടുക്കണ്ടാവുക? ഭക്തരെ രക്ഷിക്കാൻ. അതെന്താ അങ്ങനെ ഉറപ്പ് വിചാരിക്കാൻ കാരണം? ഭക്തരെ കൂടെ എപ്പോഴും ഉണ്ടാവും. അതാണ് കാര്യം അല്ല. എന്താണ്? ഭഗവാൻ എപ്പോഴും ഭക്തന്മാരുടെ കൂടെയാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ ഭക്തന്മാരെ എന്ത് പറഞ്ഞി? ഭഗവാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തരെ രക്ഷിക്കാനായിട്ട്. അതായത് ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എന്തും ചെയ്യും. ഭക്തർക്ക് വേണ്ടിയിട്ട്. അപ്പൊ യശോദാമ്മയുടെ കഥ നമ്മൾ കേട്ടില്ലേ? ഭഗവാനെ പിടിച്ചു കെട്ടാൻ ആർക്കെങ്കിലും സാധിക്കും? അല്ലാതെ. കാരണം ഭക്തി ഉണ്ടെങ്കിൽ, ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കീഴടക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അല്ലെങ്കിൽ ഭഗവാന്റെ സുദർശനചക്രം വിട്ടാൽ മതി ഭഗവാൻ, അല്ലെ? ഭഗവാൻ എങ്ങനെയുള്ള സന്ദർഭത്തിൽ പറഞ്ഞു? കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യമായ അവതാരം ആരാണ്? രഹസ്യമായ അവതാരം. ചോദ്യം നോക്കിയേ, രഹസ്യമായ അവതാരം ഏതാണ് കലിയുഗത്തിലെ? ചൈതന്യ മഹാപ്രഭുവായിട്ട്. കലിയുഗത്തില് രഹസ്യമായിട്ട് ഭഗവാന്റെ അവതാരം 500 വർഷം അവതരിച്ച ചൈതന്യ മഹാപ്രഭു. മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിച്ചത് ഒരു ഭക്തന്റെ മനോഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഒരു ഭക്തൻ എങ്ങനെയൊക്കെയാണ് ഒരു ഭക്തൻ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന് മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നാമസങ്കീർത്തനം പ്രചരിപ്പിച്ചു. നാമസങ്കീർത്തനം ചെയ്യുക. കലിയുഗത്തിലെ ധർമ്മം നാമസങ്കീർത്തനമാണെന്ന് ഇത്രയും പ്രചരിപ്പിച്ചത് ആരാണ്? ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടോ. അപ്പൊ കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യ അവതാരം ചൈതന്യ മഹാപ്രഭുവാണ്. 4 വർണ്ണങ്ങൾ ഏതെല്ലാമാണ്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് സൃഷ്ടിച്ചത്? അടിസ്ഥാനത്തില് ഗുണകർമ്മ വിഭാഗം. ഗുണത്തിന്റെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തില്. ഗുണത്തിന്റെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചത്. അത് ഏതൊക്കെയാണത്? ക്ഷത്രിയൻ, വൈദ്യൻ, വൈശ്യർ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, ശൂദ്രർ. അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ കർമ്മം. പിന്നെ വന്നിട്ട് ക്ഷത്രിയർ യുദ്ധം ചെയ്യാം. വ്യാപാരം, കൃഷി സഹായിക്കുന്നവർ. 34ാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്?
ഗുരുവിനെ കണ്ട് സത്യത്തെ ഗുരുവിനെ അറിയണം, കണ്ടെത്തണം. ഗുരുവിനെ ഭഗവാനെ സേവിക്കണം, കുറിച്ച് എങ്ങനെ അറിയണം? എങ്ങനെ ഗുരുവിനെ കണ്ട് സത്യം അറിയണം. ഗുരുവിനെ കുറിച്ചാണ് അറിയുന്നു. അവിടെ പറയുന്നത് അല്ലെ. നമുക്കൊരു ഗുരുവിലൂടെ ആയിരിക്കണം ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടേണ്ടത്. നമുക്കിപ്പോ മനസ്സിലായി ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയണം. ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയേണ്ട ആ ജ്ഞാനം എങ്ങനെയാ നമുക്ക് നേടേണ്ടത്? നമ്മൾ ഒരു ബുക്ക് മേടിച്ചപ്പോ ഒരു ഭഗവത്ഗീത മേടിച്ച് അല്ലെങ്കിൽ ഭാഗവതം മേടിച്ചിട്ട് നമ്മൾ വീട്ടിലിരുന്നിട്ട് ഒറ്റയ്ക്ക് വായിച്ചിട്ട് നമ്മൾ പഠിച്ച് ഇതൊക്കെ അറിവ് നേടാന്ന് വെച്ച് നമുക്ക് നടക്കൂല. നമുക്ക് ആര് വേണം? ഒരു ഗുരു വേണം. ഗുരു വേണം. തരാനായിട്ട് ഒരു ഗുരു വേണം. ഒരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മള് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. കാരണം ആ ഗുരു എങ്ങനെയുള്ള വ്യക്തിയായിരിക്കും? ആ സത്യം ആത്മസാക്ഷാത്കാരം നേടി. സാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ് ആ ഗുരു എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ഗുരുവിലൂടെ ആയിരിക്കണം നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. എങ്ങനെയാണ് ഗുരുവിൽ നിന്ന് നേടേണ്ടതും കൂടി പറയുന്നുണ്ട്. എങ്ങനെയായിരിക്കണം? സേവിച്ചുകൊണ്ട് സേവനം ചെയ്തു കൊടുക്കണം, സേവനം ചെയ്യണം, ഗുരുവിന് സേവനം ചെയ്യണം. സേവന ഭാവത്തോടെ ആയിരിക്കണം നമ്മള്. ഗുരുവിന് രണ്ട് തരത്തിൽ നമുക്ക് സേവനം ചെയ്യാൻ സാധിക്കും. ഒന്ന് വപു സേവ, വാണി സേവ എന്ന് പറയും. അതായത് ഒന്ന് ശരീരം കൊണ്ട് നമുക്ക് സേവനം ചെയ്യാം, ഒന്ന് നമ്മള് വാണി കൊണ്ട് നമുക്ക് സേവ ചെയ്യാം. ശരീരം കൊണ്ട് നമുക്ക് ഗുരുവിന് സേവ ചെയ്യാന്ന് പറഞ്ഞാല് നമ്മള് ഗുരുവിന് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഗുരുവിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അതിപ്പോ എന്താ പറയാ, നമ്മളിപ്പോ കാല് തീമ്പി കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യില്ലേ സേവനങ്ങൾ ചെയ്യുന്നത്. അങ്ങനത്തെയാണ് ഗുരു ശരീരം കൊണ്ട് ചെയ്തു കൊടുക്കുന്ന സേവ. വാണിസേവ എന്ന് പറഞ്ഞാല് ഗുരു പറയുന്നത് അനുസരിക്കുന്നത്. അതാണ് നമ്മളെ വാണിസേവ. നമ്മ ഗുരുവിന്റെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് പോവുക, ഗുരു പറയുന്ന ഉപദേശങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുക, ഗുരു പറയുന്നത് മുഴുവനും. അതാണ് എന്ത് പറയണത്? നമ്മൾ ചെയ്യേണ്ടത് ഏതാണ്? മറ്റേത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. ഗുരുക്കന്മാരെന്ന് പറയുന്നത് ഇപ്പൊ എന്താണ്, എല്ലാവരും പ്രഭുക്കന്മാരായിരിക്കും സ്വാഭാവികമായിട്ട്. അപ്പൊ എല്ലാ ലേഡീസിനും ഒന്നും ചെയ്യാൻ സാധിക്കുന്നതായിരിക്കില്ല വാണിസേവ, ബാബുസേവ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എല്ലാവർക്കും വാണിസേവ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. നമ്മള് ഗുരു പറയുന്നത് അനുസരിക്കുക, പിന്നെന്താണ് ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. ഗുരു എന്താ പറയണത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണ് പറയുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ച് നമ്മൾ പഠിക്കുക, മനസ്സിലാക്കാതെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതാണ് ഗുരുവിന്റെ സേവ എന്ന് പറയുന്നത്. അതാണ്.